ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ വെളുപ്പിന് 5 മണിക്ക് ഇറങ്ങിയതാട്ടോ. ഞങ്ങൾ കോബാറിൽ പോവാണ്. എൻ്റെ വിസ റിന്യൂ ചെയ്യാനായിട്ടുണ്ട്. 3 മന്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വന്നിട്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ബഹ്റൈനിലാണ് റിന്യൂ ചെയ്യുന്നത്. ഞാൻ അങ്ങ് 9 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ബഹ്റൈനിക്ക് റിന്യൂ ചെയ്യാൻ പോകും. അങ്ങനെ കോഫിക്ക് കുടിച്ച് ഞങ്ങളുടെ നേരെ വെളുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ ഫുള്ള് മരുഭൂമി, റിയാദത്തെ അവസ്ഥ അറിയാലോ, ഫുൾ മരുഭൂമി. അങ്ങനെ ഞങ്ങൾ മരുഭൂമിയിൽ നിന്ന് കുറച്ചൊരു സിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, കോബാറിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞാൻ 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തനിച്ചാട്ടോ പോകുന്നത്. എന്നെ പിക്ക് ചെയ്യാൻ ഒരാൾ വരും. അങ്ങനെ ഞങ്ങൾ റിന്യൂ ചെയ്ത് വരും. അതുവരെ അത് കഴിഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഞങ്ങളതേ പാർക്കിൽ വന്ന് റിന്യൂ ചെയ്ത് ഞാൻ റീൽസ് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളതേ റൂമിലെത്തി. സിറ്റി സ്വീറ്റ് എന്നാണ് റൂമിൻ്റെ നെയിം. അങ്ങനെ 2 ബെഡ്റൂമുണ്ട്, ഒരു ബാത്റൂമുണ്ട്, ഒരു കിച്ചണുണ്ട്, ഒരു ഹോളുണ്ട്. ഇതാണ് റൂം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡേ ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് അപ്ലോഡ്. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.